സ്നേഹായ ദാനായ ച രക്ഷണായ ദൈവത്തിൻ്റെ കൂടാരം മനുഷ്യരോടുകൂടെ അവിടുന്ന് അവരോട് ഒത്തുവസിക്കും. അവർ അവിടുത്തെ ജനമായിരിക്കുകയും ചെയ്യും. അവിടുന്ന് അവരോട് കൂടെ ആയിരിക്കും. അവരുടെ കണ്ണുകളിൽ നിന്ന് അവിടുന്ന് മിഴിനീർ തുടച്ചു നിൽക്കും. നല്ല ദൈവമേ, തിരുമുൻപിൽ ഏക മനസ്സോടെ ഞങ്ങളൊന്ന് ചേർന്ന് ആയിരിക്കുമ്പോൾ മഴക്കെടുതിയിലായിരിക്കുന്ന പ്രളയത്തിൻ്റെ ദുരിതങ്ങൾ പേറുന്ന എല്ലാ മനുഷ്യരെയും അങ്ങയുടെ തിരുഹൃദയത്തിൽ ഞങ്ങൾ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ നിന്നും ഉയരുന്ന പ്രാർത്ഥനകൾക്ക് നേരെ എൻ്റെ കണ്ണും കാതും എപ്പോഴും ജാഗരൂകമായിരിക്കുമെന്ന് തിരുവചനത്തിലൂടെ അവിടുന്ന് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. 2-3 പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ അവരുടെ മധ്യേ ഞാൻ സന്നിഹിതനായിരിക്കുമെന്നും അവിടുന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഭൂമിയിൽ 2 പേർ യോജിച്ച് ചോദിക്കുന്ന ഏത് കാര്യവും സാധിച്ചു തരുമെന്ന് വീണ്ടും തിരുവചനത്തിലൂടെ അവിടുന്ന് ഞങ്ങൾക്ക് ഉറപ്പു നൽകുന്നു. നല്ല ദൈവമേ, ഈ നിമിഷം തിരുമുൻപിലാണ് ഞങ്ങളായിരിക്കുന്നത്. ഞങ്ങളുടെ കേരള നാടിനെ പൂർണ്ണമായും അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ടാണ്. ദൈവമേ, പ്രളയത്തിൻ്റെ ദുരിതത്തിൽ കഴിയുന്ന എല്ലാ മക്കളെയും അങ്ങയുടെ കരുണയ്ക്ക് മുൻപിലേക്ക് ഞങ്ങൾ ചേർത്ത് വെക്കുന്നു. പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ ദുഃഖിതരായി കഴിയുന്ന മക്കളെ, തങ്ങളുടെ വലിയ സ്വപ്നങ്ങളും പ്രതീക്ഷകളും എല്ലാം തകർത്ത് ഒരു നിമിഷം കൊണ്ട് തങ്ങളുടെ ഭവനങ്ങളും കൃഷിയിടങ്ങളും എല്ലാം നശിച്ച മക്കളെ, ഇനിയും മുൻപോട്ട് എന്ത് എന്ന് ചിന്തിച്ചുകൊണ്ട് ജീവിതത്തിന്റെ ക്ലേശങ്ങളിൽ മുന്നേറുന്ന മക്കളെ, വലിയ പ്രളയത്തിന്റെയും പ്രകൃതി ദുരിതങ്ങളുടെയും ഭീതിയിൽ കഴിയുന്ന മക്കളെ എല്ലാവരെയും അങ്ങയുടെ തിരുഹൃദയത്തിൽ ഞങ്ങൾ ചേർത്ത് വെക്കുന്നു. തുടർന്നുള്ള ദിവസങ്ങളിലുമെല്ലാം വലിയ മഴകളെക്കുറിച്ച് കാലാവസ്ഥാ പ്രവചനങ്ങളൊക്കെയും നടത്തുമ്പോഴും ഈശോയെ, അങ്ങയുടെ കരുണയ്ക്ക് മുൻപിലാണ് ഞങ്ങൾ അഭയം തേടിയിരിക്കുന്നത്. കരുണാസമ്പന്നനായ ദൈവമേ, ഭൂമിയിൽ മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകിയിട്ടില്ലല്ലോ. പരമപിതാവേ, പരിശുദ്ധദാസനായ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ ദേശത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. പ്രകൃതിക്ഷോഭത്താൽ ദുരിതം അനുഭവിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞങ്ങൾ ആരാധിക്കുകയാണ്. ദൈവമേ, എല്ലാറ്റിൻ്റെയും മേൽ അധികാരമുള്ളത് അങ്ങേക്കാണല്ലോ. കാറ്റിനെ ശാസിക്കുകയും പ്രകൃതിയെ അടക്കി നിർത്തുകയൊക്കെ ചെയ്യുന്നത് അങ്ങയുടെ പ്രകമ്പനം കൊള്ളുന്ന ശബ്ദമാണല്ലോ. ഓ യേശുവേ, കരുണ തോന്നി ഞങ്ങളുടെ ദേശത്തെ വീണ്ടും അനുഗ്രഹിക്കുകയും എല്ലാ വറുതിയിൽ നിന്നും വിമോചിപ്പിക്കുകയും ചെയ്യണമേ. ജനം കഷ്ടതയിലാണ് ദൈവമേ. എല്ലാവരും ഇതാ വലിയ ദുരിതത്തിൽപ്പെട്ടിരിക്കുന്നു. അനേകർ മരണമടഞ്ഞിരിക്കുന്നു. അനേകരുടെ എല്ലാ സമ്പാദ്യങ്ങളും നഷ്ടമായിരിക്കുന്നു. സകല വിധത്തിലും ക്ലേശിക്കുന്ന ഈ ജനത്തിൻ്റെ മേൽ കരുണയുണ്ടാകണമേ എന്ന് ഞങ്ങൾ നിലവിളിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങേക്ക് മനുഷ്യമക്കളുടെ സങ്കടങ്ങളുടെ മുൻപിൽ കടന്നു പോകാനായിട്ടാവില്ല എന്ന് ഞങ്ങൾക്കറിയാം. അവർ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുമ്പോൾ അങ്ങ് ഇടപെടുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. എൻ്റെ ദൈവമേ, പ്രത്യേകിച്ച് വടക്കൻ മേഖലകളിൽ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കുന്നു മക്കൾ. ദൈവമേ, അനേകരുടെ എല്ലാം നഷ്ടപ്പെട്ട് ദൈവമേ വലിയ ക്ലേശത്തിലും ദുരിതത്തിലുമായിരിക്കുന്ന മക്കളോട് കരുണ കാണിക്കണമേ. എൻ്റെ ദൈവമേ, നീയാണ് എല്ലാറ്റിൻ്റെയും ഉത്തരം. നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി, എല്ലാം ശാന്തമാകും. അടങ്ങുക, ശാന്തമാകുക എന്നുള്ള ഒരൊറ്റ വാക്കിനാൽ പ്രക്ഷുബ്ധമായ തിരമാലകളെ അടക്കി നിർത്തിയ ദൈവമേ, സകലതും അങ്ങയുടെ സൃഷ്ടിയാണല്ലോ. അങ്കുലി ചലനത്താൽ സ്ഥലത്തിനെയും തറപറ്റിക്കാൻ കഴിവുള്ള അങ്ങയുടെ കരം നീട്ടി ദൈവമേ, ഈ പ്രകൃതി ശക്തികളുടെ മേൽ അങ്ങ് ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
കരുണാമയ കനിയേണമേ. ദൈവപിതാവേ കനിയേണമേ. പിതാവായ ദൈവമേ, അങ്ങയുടെ പുത്രനായ ഈശോ അനേക ജനത്തിന്റെ പാപങ്ങൾക്ക് വേണ്ടി ഗാഗുൽത്താ മലയിൽ കർത്താവെ പുരുഷന്മാർ കരങ്ങൾ വിരിച്ച് കർത്താവെ അവിടുത്തോട് പ്രാർത്ഥിച്ചതുപോലെ ലോകമെമ്പാട് അനേക മക്കൾ ചെയ്യുന്ന പാപത്തിന് പരിഹാരമായി ഈശോയെ സന്നിധി സമയങ്ങളിൽ ഞങ്ങൾ മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, ലോകത്തോടും സകല ജനത്തിന്റെ മേലും കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, പഴയ നിയമത്തിൽ അവിടുന്ന് പറഞ്ഞതുപോലെ ആ ദേശത്ത് 10 നീതിമാന്മാരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ആ ദേശത്തെ നശിപ്പിക്കുകയില്ല. കർത്താവായ ഈശോയെ, ലോകമെമ്പാടും അനേക മക്കൾ ചെയ്യുന്ന പാപത്തിന് പരിണിത ഫലമായി പ്രപഞ്ചത്തിനുണ്ടാകുന്ന മാറ്റങ്ങൾക്ക് വേണ്ടി അവിടുത്തെ കരുണയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഈശോയെ, മനുഷ്യൻ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോകുന്ന എല്ലാ പാപത്തിന്റെ മേലും അവിടുന്ന് കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോകമെമ്പാട് ചെയ്യുന്ന എല്ലാ പാപത്തിനും പ്രായശ്ചിത്തമായി ജീവിക്കുന്ന ദൈവത്തിന്റെ സന്നിധിയിൽ ഞങ്ങൾ കരങ്ങൾ ഉയർത്തി ഒന്നുചേർന്ന് കരുണയ്ക്ക് വേണ്ടി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ കരുണയായിരിക്കണമേ, പിതാവേ കരുണയായിരിക്കണമേ. കർത്താവേ, മനുഷ്യൻ അവൻ്റെ കുറവുകൾ കണ്ടെത്തി തിരുസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ അവനോട് ക്ഷമിച്ച് കരുണ കാണിക്കുന്ന ദൈവമേ, ഞങ്ങളോട് കരുണയായിരിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജനം എപ്പോഴും ദൈവത്തിൽ വിശ്വസിച്ച് ദൈവത്തോട് ചേർന്ന് നിൽക്കണമെന്നാണല്ലോ ദൈവമേ അങ്ങ് ആഗ്രഹിക്കുന്നത്. അവിടെയാണ് സുസ്ഥിതിയും സമാധാനവും ഉണ്ടാവുക. പ്രപഞ്ചം അവന് എതിരാകാതിരിക്കും. എല്ലാം അവന് അനുകൂലമായി തീരുന്നത് ദൈവത്തോട് മനുഷ്യൻ ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമാണല്ലോ. കർത്താവേ, മനുഷ്യൻ സുഖലോലുപതയിൽ ജീവിത വ്യഗ്രതയിൽ പലപ്പോഴും ദൈവത്തെ മറന്നു പോകുന്നു. സങ്കീർത്തകന്റെ വാക്ക് ഞങ്ങൾ ഓർക്കുന്നു. സങ്കീർത്തനം 50-ാം സങ്കീർത്തനം 22-ാമത്തെ വാക്യം, ദൈവത്തെ മറക്കുന്നവരെ ഓർമ്മയിലിരിക്കട്ടെ, ഞാൻ നിങ്ങളെ ചീന്തിക്കളയും, രക്ഷിക്കാൻ ആരും ഉണ്ടാകില്ല എന്ന്. കർത്താവേ, കാലങ്ങളായി ഞങ്ങൾ കാണുന്നു ഈ ലോകത്ത് ഞങ്ങൾ ഒട്ടും സുരക്ഷിതരല്ല. ദൈവത്തിൻ്റെ കരങ്ങളിൽ മാത്രമേ സുരക്ഷിതത്വമുള്ളൂ. ദൈവത്തെ മറന്ന് മനുഷ്യൻ ജീവിക്കുമ്പോൾ, സഹജീവികളോട് കരുണ കാണിക്കാതെ സ്വാർത്ഥതയിൽ ജീവിക്കുമ്പോൾ പ്രകൃതി എതിരായിത്തീരുകയും വിപരീതമായിട്ടുള്ള ഫലങ്ങൾ, ദുരന്തങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരികയും ചെയ്യുന്നു. ദൈവമേ, ഞങ്ങളുടെ തെറ്റ് ഞങ്ങൾ ഏറ്റുപറയുന്നു. ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളോട് ക്ഷമിക്കണമേ ദൈവമേ. കരുണാമയ കനിയേണമേ. ദൈവപിതാവേ കനിയേണമേ. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കാം. ഈശോ മറിയം യൗസേപ്പേ, ഈ വീടിനു തുണയാവണേ. ഞങ്ങളുടെ വീടിന്റെ നടുമുറ്റത്ത് തിരുക്കുരിശവിടുന്നു നാട്ടേണമേ. തിരുക്കുരിശവിടുന്നു നാട്ടേണമേ. നിന്റെ കുരിശിന്റെ ശക്തിയാ ഞങ്ങളുടെ വീടിന്റെ ചുറ്റിലും രക്ഷാവ